എന്റെ പേര് പ്രണവ്, ഞാൻ 12 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയാണ്. എന്റെ ചോദ്യം ഇതാണ്, അടിയന്തരാവസ്ഥ കാലത്ത് അങ്ങ് കൊടിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായി അറിഞ്ഞിട്ടുണ്ട്, അപ്പോ ആ കാലഘട്ടത്തിലെ അനുഭവങ്ങളൊന്ന് വിശദമായി വിവരിക്കാമോ? അത് പീഡനത്തിന്റെ വിവരണം പറഞ്ഞു നിങ്ങൾക്ക് വേണോ? വേണമെങ്കിൽ നൽകാം, അതിന് പ്രശ്നമില്ല. പീഡനത്തിന്റെ ലോക്കപ്പിനകത്തുള്ള പീഡനം എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കാരണം നിങ്ങളാരും അനുഭവിക്കേണ്ടി വരുന്നവരല്ല അത് എന്താണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ലോക്കപ്പിലൊന്നും നമ്മൾ ആരെയും പീഡിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ്. എങ്കിലും നിങ്ങളെ അറിവിന് വേണ്ടി ഞാനത് പറയാം. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ വെച്ചാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തപ്പോ അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവുകയാണ്, കാരണം ആ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം വരുന്നത്, സ്പെഷ്യലായിട്ട് മുത്തുപറമ്പിൽ ഒരു സബ് ഇൻസ്പെക്ടർ വരികയാണ്. അപ്പൊ അറസ്റ്റ് ചെയ്ത് റോഡിലേക്ക് എത്താൻ കുറച്ച് നടക്കണം, നടന്ന് റോഡിലെത്തി. അപ്പൊ ജീപ്പ് അവിടെയുണ്ട്. അപ്പൊ എവിടെയാ കയറേണ്ടത് എന്ന് ചോദിച്ചു. വരാണല്ലോ നിശ്ചയിക്കേണ്ടത്, എവിടെ കയറണം. അപ്പൊ ഈ CI പറഞ്ഞു, നിങ്ങൾ മുമ്പിൽ ഇരിക്കാന്നോ? അങ്ങനെ ഞാൻ കയറി മുമ്പിലിരുന്നു. ജീപ്പ് സ്റ്റേഷനിലെത്തി, സ്റ്റേഷനിലെത്തി ലോക്കപ്പ് ചെയ്യാൻ. ലോക്കപ്പിൽ ഒരു പായയുണ്ട്, ആ പായയിട്ട് അവിടെ ഇരിക്കുകയാണ്. ലോക്കപ്പിനകത്ത് ലൈറ്റില്ല, പുറത്തേ ലൈറ്റുള്ളൂ വരാന്തയിൽ. ആ വരാന്തയിലുള്ള ലൈറ്റ് ഇങ്ങകത്ത് കുറച്ച് വരുന്നെന്ന് മാത്രമേ. അവിടെ വരാന്തയിലെ ലൈറ്റ് ആ വെളിച്ചത്തില് രണ്ടാളുകൾ കടന്നു വന്നു. രണ്ടാളുകൾ കടന്നു വന്നാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നറിയില്ല, എനക്ക് അന്നേരം തന്നെ മനസ്സിലായി എന്തിനാ അവര് വരുന്നത്. അപ്പൊ അവര് വന്നു, എന്താ നിന്റെ പേര് എന്ന് ചോദിച്ചു. പറഞ്ഞു, എന്റെ പേര് വിജയൻ. അപ്പൊ ഇവര് എന്തിനാണ് വന്നത് എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇരുന്ന് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ എന്ത് വിജയനാ? പിണറായി വിജയൻ. ഓ, പിണറായി വിജയൻ എന്ന് പറഞ്ഞ് ഈ മറ്റേ ഇവരെ ആവർത്തിക്കുകയാണ് ഒരുത്തൻ. അത് ആവർത്തിച്ച് തീരുന്നതിന് മുൻപ് അവന്റെ അടി വന്നു. അടിയില് നേരെ അടിക്കുന്നവരുണ്ട്, കള്ളി അടി അടിക്കുന്നവരുണ്ട്. നേരെ അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ലക്ഷ്യമിട്ടടിക്കുക, ഒരു സ്ഥലത്തേക്ക് അടിക്കുന്നു. അപ്പൊ ഇവിടെയാണ് അടിക്കുന്നത് വെച്ചോ, ഇങ്ങനെ അടിക്കുന്നു. പക്ഷെ ആ അടി അവിടത്തേക്കല്ലാതെ മറ്റൊരു ഭാഗത്തേക്ക് അടിക്കുക, താഴോട്ടടിക്കുക. ഇങ്ങനെ ഇതാണ് ഒരു കള്ളി അടി എന്ന് പറയുന്നത്. ഇവൻ അതിന്റെ ആളാണ്. ഇന്നത്തെ ഞാനെല്ലാവരും 75 ആണല്ലോ ഈ സംഭവം, അന്ന് കുറച്ച് ചെറുപ്പാണല്ലോ. അപ്പോ സ്വാഭാവികമായും ഈ അടി ശരീരത്തിൽ കൊള്ളാതിരിക്കാനുള്ള താല്പര്യമൊക്കെ നമ്മൾ പ്രകടിപ്പിക്കുമല്ലോ. അപ്പൊ കൈ ഇങ്ങനെ വെച്ച് കൈ അടി തടുക്കുന്നൊരു തടിയെടുക്കും. അപ്പൊ ഇവ രണ്ടാളും മാറി മാറി അടിക്കാൻ തുടങ്ങി. അപ്പൊ രണ്ടാളും അടിച്ച് നമ്മളടി, ഞാനടി കൊള്ളുക എന്നുള്ളതേ ഉള്ളൂ, തിരിച്ചടിക്കാൻ പറ്റൂലോ. സാധാരണ പുറത്തുനിന്നാണെങ്കിൽ അടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ തിരിച്ചടിച്ചു പോകല്ലോ. ഇത് തിരിച്ചടിക്കാനൊന്നും പറ്റില്ല, അടി നമ്മൾ വാങ്ങിക്കൂട്ടണം ലോക്കപ്പിനകത്ത്. ഇത് രണ്ടാളും അടിച്ചടിച്ച് ഇവര് തളർന്നു. അപ്പൊ ഒരുത്തം പറഞ്ഞു, ഇവൻ എന്താടാ വീഴാത്തത്, ഞാൻ വീപ്പിച്ചേരാണ്. അപ്പൊ അവന് ഈ വീപ്പിക്കാനുള്ള ചില പ്രയോഗങ്ങളുണ്ട് നമ്മുടെ പഴയ സമ്പ്രദായങ്ങളില്. ചില പിടുത്തത്തിലൂടെയൊക്കെ ആളെ വീപ്പിക്കുന്ന ഒരു സമ്പ്രദായങ്ങൾ. അപ്പൊ അവനെന്തോ അങ്ങനെ ഒരു പിടുത്തം അറിയാം, ആ പിടുത്തത്തിലൂടെ വീപ്പിക്കാനാണ്. അങ്ങനെ അവൻ എന്നെ വീപ്പിക്കാനുള്ള ഒരു പിടുത്തായി. അന്നൊന്നും ആ കാലത്ത് അങ്ങനെ വീഴില്ലേ. അപ്പൊ ഞാൻ നേരെ മാറി ഇങ്ങോട്ട്, ഞാൻ നീ എന്ത് വീപ്പിക്കാനടാ, നീ വീപ്പിക്കുന്നു. വർത്തമാനം അങ്ങോട്ട് പറയല്ലോ, അതുപോലെ ഈ നിങ്ങളോട് ഇപ്പൊ പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല വർത്തമാനം, കുറച്ച് കഠിനമായിട്ട് അങ്ങോട്ട് പറയല്ലോ. അപ്പൊ അടി പൂരായി, ഒരാള് കൂടി കടന്നു വന്നു, മൂന്നാളായി. മൂന്നാള് കൂടി അടിച്ചുകൊണ്ടിരിക്കുമ്പോ
പിന്നെ എന്ത് രണ്ടുപേരും കൂടി വരും. അപ്പൊ അടി ചിലത് ഈ അയ്യൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിലും ചിലത് നമുക്ക് പലയിടത്തും കൊള്ളുമല്ലോ. ഇവിടെ ഇവിടെയൊക്കെ അടി കൊള്ളുമ്പോ നമ്മളൊരു മിന്നൽ ഇങ്ങനെ കാണും, ഒരു മിന്നൽ പോലെ വരും അടി വരുമ്പോ, അടി കൊണ്ടാല് അങ്ങനെ ഒരു ഘട്ടത്തിൽ വീണു. വീണ ഉടനെ തന്നെ എഴുന്നേറ്റു, പിന്നെ ഏൽപ്പിച്ചു, പിന്നെ അടി ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെയും വീണു. മൂന്നാമത്തെ വീഴ്ചയില് ഈ അവസാനം വന്ന രണ്ടാളുടെ കൂട്ടത്തില് ഒരു വലിയ തടിയനുണ്ട്, നല്ല തടിയനാണ്, നിങ്ങളെക്കാളെല്ലാം ഭയങ്കര തടിയനാണ്. ആ തടിയൻ ഈ ഇങ്ങനെയല്ലേ വീഴുന്നത് മുമ്പോട്ട്. അപ്പൊ ഈ ഭാഗത്ത് നമ്മുടെ അബിരിടിക്കുന്ന ആടിനോ നിങ്ങള്, അവരിങ്ങനെ ചവിട്ടുന്നു, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ മാറി മാറി ചവിട്ടു. അപ്പൊ അതോടെ ബോധം കെട്ട് വീണുപോയി ഞാൻ, പിന്നെ ഞാൻ അറിയുന്നില്ല കാര്യങ്ങൾ. ഒരു സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് എന്റെ ശരീരത്തിലുള്ള ഈ ഷർട്ടിന്റെ അടിയിലൊരു ബനിയൻ എപ്പോഴും ഉണ്ടാവും എന്റെ, ആ ബനിയൻ ആരോ ഊരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ രാവിലെ ആയപ്പോഴാണ് കാര്യം ശരിക്കും പിടികിട്ടുന്നത്. അപ്പൊ രാവിലെ പ്രഭാത കൃത്യങ്ങൾക്ക് പോകണമല്ലോ, ഈ തല്ലുകൊണ്ടതിന്റെ എത്ര മാത്രമാണ് എന്നൊന്നും എനിക്കൊരു പിടിയില്ല. അപ്പൊ രാവിലെ മുഖം കഴുകണം. ആ പോലീസ് ലോക്കപ്പില് പോലീസ് സ്റ്റേഷന്റെ ഒരു കിണറുണ്ട്, അവിടെ എത്തി അവിടുന്ന് വെള്ളം എടുക്കണം. വെള്ളമെടുക്കുന്നതിന് വേറെ പ്രയാസമൊന്നുമില്ലല്ലോ, അതില് കപ്പിയുണ്ട് കയറുണ്ട് ഇതിങ്ങി വലിച്ചെടുക്കല്ലേ വേണ്ടു. അപ്പൊ ഞാൻ പക്കറ്റങ്ങിട്ടു ഇതെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴാണ് തല്ലിന്റെ നില മനസ്സിലാകുന്നത്, ഇതങ്ങോട്ട് വലിക്കാൻ പറ്റുന്നില്ല, ഈ കൈ അനങ്ങുന്നില്ല. അപ്പൊ ഒന്നിച്ചുള്ള പോലീസുകാരന് അത് മനസ്സിലായി. അതിന് അതിലും വേറൊരു പ്രത്യേകതയുണ്ട്, ഈ തല്ലിന് വന്ന പോലീസുകാരൊക്കെ പ്രത്യേകമായിട്ട് കൊണ്ടുവന്നാണ്, ഈ എസ് പി നിർദ്ദേശിച്ച് ക്യാമ്പിൽ നിന്ന് പ്രത്യേകമായിട്ട് അയച്ചവരാണ് ഈ പോലീസ്. അവിടുത്തെ പോലീസുകാർക്ക് ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. രാവിലെ ഡ്യൂട്ടിക്ക് വന്നയാളാണ് എന്റെ കൂടെ വന്നയാൾ. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ ചെയ്യാ സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ തുറന്നു. ഞാൻ അവിടുത്തെ എം എൽ എ, പൂത്തുപറമ്പ് എം എൽ എ ആയാൽ അയാൾ തിരിച്ചു തന്നു.